നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ഉപദേശ വൃന്ദങ്ങളുടെ നീണ്ട നിര കേരളത്തിന് സുപരിചിതമാണ്. സ്വർണക്കടത്തിലും ഡോളർ കടത്തിലുമെല്ലാം മുഖ്യന്റെ ഈ ഉദ്യോഗ വൃന്ദങ്ങളും ഇഡിക്ക് മുന്നിൽ അകപ്പെട്ടതാണ്. ഇപ്പോൾ രണ്ടാം മന്ത്രിസഭ അധികാരമേൽക്കുമ്പോഴും ഉപദേശകരുടെ നിയമനം തന്നെയാണ് ആദ്യ പരിഗണനയിൽ വന്നത്. കെ എം എബ്രഹാമാണ് ഇക്കുറി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി. നിലവിൽ കിഫ്ബി സിഇഒ ആണ് കെ എം എബ്രഹാം. കിഫ്ബി അഡീഷണൽ സിഇഒ ആയി സത്യജിത്ത് രാജയെ നിയമിച്ചു. 1982 ബാച്ച് IAS ഉദ്യോഗസ്ഥനായ ഡോക്ടർ കെ എം എബ്രഹാം 2019 ചീഫ് സെക്രട്ടറിയായി സർവീസിൽ നിന്നും വിരമിച്ചത്. കേരള സർവകലാശാലയിൽ നിന്നും സിവിൽ എഞ്ചിനീയറിംഗിൽ ബിടെക്കും കാൺപൂർ IITയിൽ നിന്ന് MTECഉം നേടിയ ശേഷം അമേരിക്കയിലെ മിഷിഗൻ സർവകലാശാലയിൽ നിന്നും ഡോക്ടറേറ്റ് നേടിയ എബ്രഹാം 2008 മുതൽ 2011 വരെ സെബി അംഗമായിരുന്നു. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തും മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന CM രവീന്ദ്രൻ തന്നെയാണ് ഇത്തവണയും മുഖ്യൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി. സ്വർണക്കടത്ത് ഡോളർ കടത്ത് കേസുമായി ബന്ധപ്പെട്ട നിരവധി വിവാദങ്ങളിൽ ആരോപണ വിധേയനായ ആളാണ് CM രവീന്ദ്രൻ. ഇതിൻ്റെ ഭാഗമായി എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് CM രവീന്ദ്രനെ ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ അതേ രവീന്ദ്രനെ തന്നെയാണ് വീണ്ടും പിണറായി വിജയൻ തൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിച്ചിരിക്കുന്നത് എന്നാണ് രസകരം. മുഖ്യൻ്റെ സ്പെഷ്യൽ പ്രൈവറ്റ് സെക്രട്ടറിയായി എ രാജശേഖരൻ നായർ നിയമിതനായി. CM രവീന്ദ്രന് പുറമെ ദിനേശ് ഭാസ്കർ, പി ഗോപൻ എന്നിവരും അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിമാരായി ഉണ്ടാകും. KK രാഗേഷിനെ പ്രൈവറ്റ് സെക്രട്ടറിയാക്കിയുള്ള നിയമന ഉത്തരവ് നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഈ ഉപദേശക വൃന്ദങ്ങളെ കാണുമ്പോൾ അറിയാതെ നമ്മുടെ ശൈലജ ടീച്ചറെ ഓർത്തു പോകും. ഒരിക്കൽ മുഖ്യമന്ത്രിയെപ്പോലെ ശൈലജ ടീച്ചർക്കും ഉപദേശകരെ വെച്ചുകൂടെ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായി എനിക്ക് ഉപദേശകർ വേണ്ട, എനിക്ക് ബുദ്ധിയുണ്ട് എന്ന് ഉത്തരം പറഞ്ഞ ടീച്ചറമ്മയെ ഈ അവസരത്തിൽ ഓർക്കാതിരിക്കുന്നത് എങ്ങനെയാണ്? ടീച്ചർ പറഞ്ഞത് ശരിയാണ്. ബുദ്ധിയുള്ള ഭരണാധികാരിക്ക് എന്തിനാണ് ഇത്രയധികം ഉപദേശക വൃന്ദങ്ങൾ? കാര്യം ടീച്ചർ പറഞ്ഞത് സത്യമാണെങ്കിലും കേരള മാൻഡ്രേക്കിനെയാണ് താൻ കളിയാക്കിയത് എന്ന സത്യം പാവം ഒരു നിമിഷം മറന്നുപോയിരിക്കും. ഒരുപക്ഷെ അന്നു മുതലാവാം പിണറായി വിജയൻ്റെ ബ്ലാക്ക് ലിസ്റ്റിൽ പാവം ടീച്ചറമ്മ പെട്ടുപോയത്. എന്തായാലും ബുദ്ധിയുള്ള ടീച്ചറമ്മ ഇക്കുറി വീട്ടിലിരുന്നോളും. ഞങ്ങളുടെ സഖാവ് ഉപദേശകരോട് ചോദിച്ചു ഭരിച്ചോളും. അവർക്കും കുഞ്ഞു കൊടുക്കണ്ടേ ടീച്ചറെ? നമസ്കാരം.